ഏവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ചുമയ്ക്കായിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോമിയോപ്പതിക് മെഡിസിനാണ് ബ്രയോണിയ 30 എന്ന് പറയുന്ന മെഡിസിൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ മെഡിസിൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇതുപോലെ നല്ല രീതിയിൽ ചുമയുണ്ടെങ്കിൽ ആ ചുമയിലോട്ട് നമുക്ക് വെളിയിലോട്ട് എക്സ്പെക്ടേഷൻ ആയിട്ട് വെളിയിൽ കഫമായിട്ടൊന്നും വരുന്നില്ലെങ്കിൽ അകത്ത് ചെറിയൊരു കഫം ഒട്ടിപ്പിടിച്ചിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ് ബ്രയോണിയ. പിന്നെ പല പൊട്ടൻസി ഡോസുകളൊക്കെ അവൈലബിൾ ആണ്. എന്നാലും ബേസിക്കലി നമുക്ക് കഴിക്കാൻ പറ്റുന്നത് 30 പൊട്ടൻസി മേടിച്ചിട്ട് 3 തുള്ളി വെച്ചിട്ട് പിന്നെ ചുമയുടെ ആ ഒരു ഇന്റൻസിറ്റി അനുസരിച്ച് നമ്മൾ അടുപ്പിച്ച് കഴിക്കാൻ പറയാറുണ്ട്. ചിലപ്പോൾ 2 മണിക്കൂർ വെച്ച് കഴിക്കാൻ പറയാറുണ്ട്. ചിലപ്പോൾ 3 നേരം കഴിച്ചാലും മതിയാകും. പിന്നെ ഇത് നമ്മുടെ ശരീരത്തിനകത്തെ വൈറൽ ലോഡ് അനുസരിച്ചും നമ്മുടെ മെഡിസിനോട് നമ്മുടെ ശരീരത്തിന്റെ സസെപ്റ്റിബിലിറ്റി അനുസരിച്ചും ഇതിനകത്ത് അതിന്റെ ആക്ഷന് വ്യത്യാസം വരാം. എന്നാലും വളരെ നല്ലൊരു മെഡിസിനാണ് ഈ ബ്രയോണിയ എന്ന് പറയുന്ന മെഡിസിൻ. സാധാരണ 30 പൊട്ടൻഷ്യയിലെ മെഡിസിനാണ് കഴിക്കുന്നത്. ഇനി പിൽസ് രൂപത്തിലാണെന്നുണ്ടെങ്കിൽ 3 പിൽസ് വീതം 3 നേരം അല്ലെങ്കിൽ 3 പിൽസ് 2 മണിക്കൂർ ഇടവിട്ട് നമ്മൾ കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യമാണെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് സെക്ഷൻ വെച്ച് എത്രയും പെട്ടെന്ന് റിപ്ലൈ തരുന്നതാണ്. ഏവർക്കും നല്ലൊരു ഷോ. നമസ്കാരം.